നീലഗിരി മൗണ്ടൈൻ റെയിൽവേ അല്ലെങ്കിൽ ടോയ് ട്രെയിൻ എന്നാണ് ചരിത്രപ്രസിദ്ധമായ ഈ ട്രെയിൻ അറിയപ്പെടുന്നത്. പണ്ടുകാലത്ത് ബ്രിട്ടീഷുകാർ ചരക്ക് നീക്കത്തിനായിട്ടാണ് ഈ ട്രെയിൻ നിർമ്മിച്ചത്. ഊട്ടിയിലേക്ക് പോകുന്നവർ നിർബന്ധമായും അവരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തേണ്ട ഒരു യാത്ര കൂടിയാണ് ഇത്. അതിമനോഹരമായ പ്രകൃതി കാഴ്ചകൾ, ഇടതൂർന്ന വനങ്ങൾ, കുറുകെ ഒഴുകുന്ന നദികളെല്ലാം ഈ യാത്രയിൽ കാണാനാകും. 100 വർഷത്തിലേറെ പഴക്കമുള്ള ഈ ട്രെയിൻ 2005 യുനെസ്കോയുടെ ലോക പൈതൃക സൈറ്റിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ഒഴിവു ദിവസങ്ങളിലും ആഘോഷവേളകളിലും ഒട്ടേറെ സഞ്ചാരികളാണ് ടോയ് ട്രെയിൻ യാത്രക്കായി എത്താറുള്ളത്. ഇന്ത്യൻ റെയിൽവേയുടെ www.irctc.co.in എന്ന വെബ്സൈറ്റ് വഴി ടിക്കറ്റ് ബുക്ക് ചെയ്യാവുന്നതാണ്. ഇത്തിരി മഴ പെയ്ത സമയത്താണ് നിങ്ങളുടെ യാത്രയെങ്കിൽ അത്രമേൽ മനനിറക്കുമെന്ന് തീർച്ചയാണ്.